മുസ്ലിം ലീഗ് സിപിഎമ്മുമായി അടുക്കുകയാണെന്നും വൈകാതെ ഇടതുമുന്നണിയുടെ ഭാഗമാകും എന്നുമൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്തകൾ സൃഷ്ടിച്ചെടുത്തവർക്കൊക്കെ സിപിഐഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ കൃത്യമായ ഉത്തരം നൽകിയിട്ടുണ്ട്. ലീഗുമായി സഹകരിക്കാൻ തൽക്കാലം സിപിഎം ഉദ്ദേശിക്കുന്നില്ല. അവരുമായി ആ തരത്തിലുള്ള ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ലീഗുമായി അടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോഴും കേരളത്തിലെ മുസ്ലിം വിഭാഗം വലിയ തോതിൽ തന്നെ ഇടതുമുന്നണിയോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അത് തിരഞ്ഞെടുപ്പുകളിലൊക്കെ വളരെ കൃത്യമായി പ്രതിഫലിക്കപ്പെട്ട കാര്യമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലായാലും നിയമസഭാ തിരഞ്ഞെടുപ്പിലായാലും കേരളത്തിലെ മുസ്ലിം വിഭാഗം മുസ്ലിം ലീഗിനോടും യു ഡി എഫിനോടും ചേർന്ന് നിന്നിരുന്ന ഒരു വലിയ വിഭാഗം എൽ ഡി എഫിനോട് കൂടുതൽ അടുത്തിരിക്കുന്നു എന്ന് ആ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ നമുക്ക് കൃത്യമായി തന്നെ വരച്ചു കാട്ടിത്തരുന്നുണ്ട്. ആ നിലപാടിൽ തന്നെ തുടരാനാണ് സി പി എം ആഗ്രഹിക്കുന്നത് എന്നാണ് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാട്ടുന്നത്. തോമസ് ഐസക് കുഞ്ഞാലിക്കുട്ടിയെ പുകഴ്ത്തി എഴുതിയ കുറിപ്പും കെ ടി ജലീലും കുഞ്ഞാലിക്കുട്ടിയുമായുള്ള കൂടിക്കാഴ്ചയുമൊക്കെ ലീഗ് ഇടതുപക്ഷത്തേക്ക് വരുന്നതിൻ്റെ സൂചനകളായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. പക്ഷേ ലീഗിനെ ഒപ്പം കൂട്ടുന്നത് അപകടകരമാണ് എന്നുള്ള ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ കൃത്യമായ നിലപാട് വിശദീകരണം ഉണ്ടാകുന്നത്. ലീഗിനെ ഒപ്പം കൂട്ടാതെ തന്നെ കേരളത്തിലെ മുസ്ലിം വിഭാഗത്തെ രാഷ്ട്രീയമായ നിലപാടുകൾ കൊണ്ട് ഒപ്പം നിർത്താൻ സാധിച്ചു എന്ന വിലയിരുത്തലാണ് സി പി എമ്മിനുള്ളത്. കഴിഞ്ഞ പാർലമെൻറ് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വിഭാഗം ഒന്നടങ്കം മോദിക്കെതിരായ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധിക്ക് ശക്തി പകർന്നു കളയാമെന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ യു ഡി എഫിനോടൊപ്പം ചേർന്നതുകൊണ്ട് എൽ ഡി എഫിനേറ്റ വലിയ തിരിച്ചടി. ആ തിരിച്ചടിയിൽ നിന്ന് മുസ്ലിം വിഭാഗത്തെ എങ്ങനെ തങ്ങളോടൊപ്പം ചേർത്തു നിർത്താം എന്ന സോഷ്യൽ എൻജിനീയറിംഗ് വളരെ സമർത്ഥമായി നടപ്പിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും യു ഡി എഫിൻ്റെ സകലമാന പ്രതീക്ഷകളെയും അട്ടിമറിച്ചുകൊണ്ട് ലീഗിൻ്റെ പ്രതീക്ഷകളെ അട്ടിമറിച്ചുകൊണ്ട് ഒരു വമ്പൻ വിജയത്തിലേക്ക് എൽ ഡി എഫിന് നീങ്ങാനായത്. അപ്പോൾ ആ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ്റെ ഈ നിലപാട് പ്രഖ്യാപനത്തിന് പിന്നിലുള്ള ഘടകവും. ലീഗിനെ വെറുതെ ചുമന്ന് വേറൊരു തരത്തിൽ എതിരാളികൾക്ക് അത് ബി ജെ പിക്ക് വളർച്ചയുണ്ടാക്കി കൊടുക്കേണ്ടുന്ന സാഹചര്യമില്ല. ഇപ്പോൾ ലീഗ് കൂടി യു ഡി എഫ് പാളയത്തിൽ നിന്ന് മാറിയാൽ യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം അപ്പാടെ ദുർബലമാകും. അത് ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കുന്ന ഘടകമായി മാറും. അതുകൊണ്ട് തന്നെ ലീഗിനെ തൽക്കാലം കൂടെ ചേർക്കാതെ തന്നെ കേരളത്തിലെ മുസ്ലിം വിഭാഗത്തെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുന്ന രാഷ്ട്രീയ നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ മാത്രമാണ് സി പി ഐ എം ഈ സംസ്ഥാന സമ്മേളനത്തിന് ശേഷവും ആലോചിക്കുന്നത് എന്ന കൃത്യമായ സൂചന അതുകൊണ്ടാണ് കോടിയേരി ബാലകൃഷ്ണൻ നൽകുന്നത്.